ഞങ്ങൾ അരൂർപ്പാലം കഴിഞ്ഞിട്ട് വരുമ്പോഴുള്ളൊരു പെറ്റ് ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. ഞങ്ങൾ കുറച്ച് കിളികളെ മേടിക്കാനായിട്ട് വന്നതാണ്. ഞങ്ങൾ ലവ് ബേഡ്സിനെ മേടിക്കാനായിട്ടാണ് കയറിയത്. ഇവിടെ ലവ് ബേഡ്സ് അല്ലാതെ കുറേ കിളികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെ ഉണ്ട്. പിന്നെ നല്ല വെറൈറ്റി ടൈപ്പ് പ്രാവുകളൊക്കെ കണ്ടു. പിന്നെ ഈ ഹാംസ്റ്റർ, തത്ത, മുയല്, പേർഷ്യൻ ക്യാറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഈ അക്യൂറിയത്തിൽ ഇടുന്ന മീനുകളൊക്കെ ഇല്ലേ, എല്ലാം കിട്ടും ഇവിടെ. ഈ ഹാംസ്റ്ററിനെ ഒക്കെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. അതുങ്ങൾ ചെയ്യണ കാണാനായിട്ട്. പൊട്ടി കുഞ്ഞുങ്ങളുണ്ട് ഹാംസ്റ്ററിൻ്റെ. നല്ല രസമാണ്. പിള്ളേർക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്നത് ഹാംസ്റ്ററിൻ്റെ ആ ഒരു ഇതൊക്കെയാണ്. ഞങ്ങളൊരു 5 ജോഡി ലവ് ബേഡ്സിനെ കേട്ടോ വാങ്ങിയത്. ഈ ചേച്ചി പറയായിരുന്നു ഈ കിളികളെ ഈ ലവ് ബേഡ്സിൻ്റെ തലേ ദിവസം കൊണ്ടുവന്നതാണ്. പക്ഷെ അവരിങ്ങനെ കൂടൊന്ന് ചെറുതായിട്ട് തുറന്നാൽ മതി, അപ്പോഴേക്കും പറന്നു പോകുന്നു. ഞങ്ങൾ വരണേൻ്റെ തലേന്ന് 2 എണ്ണം കണ്ട് പറന്നു പോയിരുന്നു. അതുകൊണ്ട് ആ അപ്പാപ്പനും ആ ചേച്ചിയും കൂടി കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ 5 ജോഡീനെയും പിടിച്ചു തന്നത്. ആ കൂടിൻ്റെ താഴേന്ന് എനിക്കൊരു മുട്ട കിട്ടി കേട്ടോ. നല്ല രസമാണ്. നമ്മളിങ്ങനെ ആദ്യമായിട്ടാണ് മുട്ടയ്ക്ക് ഇങ്ങനെ കയ്യിലെടുക്കണത്. അവർ പറഞ്ഞു വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. പക്ഷെ അത് ഓൾറെഡി അത് പൊട്ടിയേക്കണോണ്ട് പിന്നെ ഞങ്ങളത് കൊണ്ടുപോയൊന്നുമില്ല, അവിടെ തന്നെ വെച്ചു. അപ്പം ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത് നൈസയുടെയും സൈനയുടെയും കുറച്ച് പുതിയ ഫ്രണ്ട്സിനെയാണ്. ഇവർ കുറേ നാളായിട്ടോ പെറ്റ്സിനെ വേണം എന്ന് പറഞ്ഞ് ബഹളം തുടങ്ങിയിട്ട്. പക്ഷെ ഞങ്ങൾ താമസിക്കുന്നത് ഫ്ലാറ്റിലായതുകൊണ്ട് അവിടെ പെറ്റ്സ് ഒന്നും അലൗഡല്ല. അപ്പോൾ ഞങ്ങൾ എല്ലാ വീക്കെൻഡും നാട്ടിലേക്ക് വരുന്ന ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചാൽ നാട്ടിൽ നമുക്ക് കൂടൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു കൂടൊക്കെ നാട്ടിൽ പണിതു. അത്യാവശ്യം വലിയ കൂടാണ് കേട്ടോ. ഒരുപാട് കിളികൾക്ക് താമസിക്കാൻ പറ്റിയ കൂടാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഇതിനകത്ത് ഓൾറെഡി ഒരു 8 കിളികൾ കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ തന്നെ അരൂര് പെറ്റ് ഷോപ്പിൽ പോയിട്ട് ബാക്കി ഒരു 10 കിളികളെയും കൂടി മേടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കൂട്ടിലേക്ക് ഇടാം. ഞങ്ങൾ നേരത്തെ കൊണ്ടുവന്നതിൽ ഒരു കിളി മുട്ടയിടാനായിട്ട് കൂട്ടിക്കയറി ഇരിപ്പുണ്ട്. നോക്കട്ടെ, പറ്റിയാൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാട്ടോ. ഞങ്ങൾ കിളികൾക്ക് ഇത്തിരിയും കൂടി ഒന്ന് വിശാലമായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് കുറേ കൊമ്പുകളും മരക്കൊമ്പുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ചെടികളൊക്കെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ചട്ടികളുണ്ട്. തേനയാണ് ഈ ലവ് ബേഡ്സിന് എല്ലാവരും കൊടുക്കണ പ്രധാനമായിട്ടുള്ളൊരു ഭക്ഷണം അതാണ്. പിന്നെ അതുകൂടാതെ അവർ ഈ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തുളസി ഇല, പനിക്കൂർക്കയിലേക്കില്ലേ, അതൊക്കെ നന്നായിട്ട് കഴിക്കും കേട്ടോ. പിന്നെ ഈ കൊഴുപ്പച്ചീര എന്ന് പറയില്ലേ, അതൊക്കെ കഴിക്കും. അതൊക്കെ ഞങ്ങൾ വെച്ച് നോക്കിയിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഈ പെറ്റ്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.